എല്ലാവർക്കും നമസ്കാരം. പട്ടം എസ് യു ടി ഹോസ്പിറ്റൽ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൂത്രസഞ്ചിയിലെ ക്യാൻസർ എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് പട്ടം എസ് യു ടി ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റ് ഡോക്ടർ നന്ദഗോപാലാണ്. നമസ്കാരം ഡോക്ടർ, പട്ടം എസ് യു ടി ഹോസ്പിറ്റൽ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ, നമ്മൾ പലതരം ക്യാൻസറിനെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂത്രസഞ്ചിയിലെ ക്യാൻസർ എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ളതാണ്? മൂത്രാശയത്തിലെ ക്യാൻസർ ഒരു നല്ല ശതമാനം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ കഴിഞ്ഞാൽ ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കണ്ടുവരുന്ന ക്യാൻസറാണ് മൂത്രസഞ്ചിയിലെ ക്യാൻസർ. അത് പഠനങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അമേരിക്ക പോലെയുള്ള കൺട്രിയിൽ ഒരു വർഷം ഒരു 70,000 ആൾക്കാർക്കെങ്കിലും ഈ മൂത്രസഞ്ചി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ ക്യാൻസർ കണ്ടുവരുന്നു. അതിൽ പുരുഷന്മാരിലാണ് സ്ത്രീകളെയും കാട്ടും കൂടുതൽ ഈ ക്യാൻസർ കണ്ടുവരുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള റിസ്ക് ഫാക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്മോക്കിംഗ് ആണ്. ഈ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരിൽ ഒരു 5% കൂടുതൽ റിസ്ക് നമുക്ക് ബ്ലാഡർ ക്യാൻസറിന് കണ്ടുവരുന്നു. ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇൻവേരിയബിളി ഒരു 70-80% ഓഫ് പേഷ്യൻസ് ബ്ലാഡർ ക്യാൻസറുള്ള ആൾക്കാർ സ്മോക്കിംഗ് ആണ് റിസ്ക് ഫാക്ടറായിട്ട് കണ്ടുവരുന്നത്. നമ്മളിവിടെ എല്ലാം നമ്മൾ സ്മോക്കിംഗ് കാരണം കൊണ്ട് ലങ്സിൽ ക്യാൻസർ വരുന്നു, വായിക്കാത്ത ക്യാൻസർ വരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ അറിയാത്തൊരു കാര്യമാണ് ഇത്. എന്നാൽ ബ്ലാഡർ ക്യാൻസറിൽ മൂത്രസഞ്ചിയിലെ ക്യാൻസറിൻ്റെ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള റിസ്ക് ഫാക്ടറാണ് സ്മോക്കിംഗ്. അത് മാത്രമല്ല, ഈ സ്മോക്കിംഗ് നമ്മൾ നിർത്തിയാൽ പോലും ഈ റിസ്ക് ഒരു 15 മുതൽ 20 വർഷം വരെ അത് നമ്മുടെ ബോഡിയിൽ ആ റിസ്ക് മെയിൻറ്റെയിൻ ചെയ്യും. അതും ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ്. അത് മാത്രമല്ല, ഈ സ്മോക്കിംഗ് ചെയ്യുന്ന വീട്ടിൽ മറ്റുള്ള അംഗങ്ങൾക്ക് പാസീവ് സ്മോക്കിംഗ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ആ പുക നമ്മൾ വലിക്കാതെ തന്നെ പുക നമ്മൾ ഉൾക്കൊള്ളുന്നു. അത് കാരണം കൊണ്ടും ഈ ബ്ലാഡർ ക്യാൻസർ കൂടുതൽ കാണുന്നതായിട്ട് കണ്ടുവരുന്നു. ഡോക്ടർ, ഇപ്പൊ സ്മോക്കിംഗ് ഒരു റിസ്ക് ഫാക്ടർ ആണെന്ന് പറഞ്ഞു, അതുപോലെ മറ്റെന്തെല്ലാം റിസ്ക് ഫാക്ടേഴ്സ് ആണ് ഉള്ളത്? വളരെ റെയർ ആയിട്ടുള്ള വേറെ റിസ്ക് ഫാക്ടേഴ്സിൽ കോമൺ ആയിട്ടുള്ളത് ഒക്യുപ്പേഷൻ, ജോലി സംബന്ധമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഈ പെയിന്റ് ഇൻഡസ്ട്രി, ഡൈ ഇൻഡസ്ട്രി, അങ്ങനെയുള്ള ചേർട്ടൻ ആരോമാറ്റിക് കെമിക്കൽസ് ഉണ്ട്. ആ കെമിക്കൽസായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ബ്ലാഡർ ക്യാൻസർ കൂടുതലായിട്ട് വരുന്നതായിട്ട് കണ്ടുവരുന്നു. അല്ലാതെ റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ്, മൾട്ടിപ്പിൾ ടൈംസ് ഇൻഫെക്ഷൻ വരികയും സ്റ്റോൺ കുറേ കാലം ബ്ലാഡറിൽ നിലനിൽക്കുന്ന പേഷ്യൻസിലൊക്കെ വളരെ റെയറായിട്ട് ഒരു ടൈപ്പ് ഓഫ് ബ്ലാഡർ ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. എങ്കിൽ തന്നെ പ്രോമനൻ്റ് ആയിട്ട് ഒരു സ്മോക്കിംഗ് തന്നെയാണ് ഇതിലെ കോമണസ്റ്റ് റിസ്ക് ഫാക്ടറായിട്ട് കണ്ടുവരുന്നത്. ഡോക്ടർ, അതുപോലെ തന്നെ ഈ ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മെജോറിറ്റി, ഭൂരിഭാഗം ആൾക്കാർക്കും ഈ രോഗം ബ്ലാഡർ ക്യാൻസർ വരുന്നത് ഒരു സിംറ്റവും കാണത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ കാണുന്നത് നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ അതിൽ രക്തത്തിൻ്റെ അംശം കാണാം. അത് ഒന്നുകിൽ നമ്മൾ മൈക്രോസ്കോപ്പിൽ ആ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് ആ റെഡ് ബ്ലഡ് സെൽസ്, അതായത് രക്തത്തിൻ്റെ ചെറിയ സെൽസ് ആ യൂറിനിൽ കണ്ടുവരും. അതൊരു പെർട്ടിക്കുലർ ലെവലിൻ്റെ മുകളിലാവാൻ നേരത്ത് നമുക്ക് എപ്പോഴും അത് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് ബ്ലാഡറിൽ ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. ഇതേമാതിരി തന്നെ നമുക്ക് മൂത്രം ഒഴിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും രക്തം അതിലെ, അതിന് നമ്മൾ ഗ്രോസ് ഹെമച്യൂറിയ എന്ന് പറയും. ഇങ്ങനെയുള്ള പേഷ്യൻസ് എസ്പെഷ്യലി 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ എന്തുകൊണ്ടും നമ്മൾ ബ്ലാഡർ ക്യാൻസർ റൂൾ ഔട്ട് ചെയ്യണം. എസ്പെഷ്യലി നമുക്ക് മൂത്രം ഒഴിക്കുന്നതിൻ്റെ കൂടെ വേറെ ഒരു സിംറ്റവും ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചിലവർക്ക് ഇൻഫെക്ഷൻ വരുമ്പോൾ ഇതുപോലെ സ്ത്രീകളിലൊക്കെ ബ്ലഡ് കാണാം. പക്ഷെ അങ്ങനെ ഇൻഫെക്ഷൻ വരാൻ നേരത്ത് മൂത്രം ഒഴിക്കുമ്പോൾ തരിപ്പ്, പെരിപ്പ്, പനി മുതലായ കാര്യങ്ങളൊക്കെ കാണും. ഇതൊന്നും ഇല്ലാതെ ഒരു സിംറ്റവും കൂടാതെ മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കാണുമ്പോൾ നമുക്ക് മൂത്രസഞ്ചിയിലെ ക്യാൻസർ ഡെഫിനറ്റ് ആയിട്ട് റോൾ ഔട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡോക്ടർ, അതുപോലെ തന്നെ ഇത് ഏതെല്ലാം രീതിയിലാണ് ഈ ഒരു രോഗം നമ്മൾ കണ്ടുപിടിക്കുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് മൂത്രത്തിൽ ഒന്നുകിൽ മൂത്രം ഒഴിക്കുമ്പോൾ രക്തത്തിൻ്റെ അംശം കാണുകയോ അല്ലെങ്കിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാമെന്നോ രക്തത്തിൻ്റെ അംശം കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂറോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ട്. എസ്പെഷ്യലി ഒരു 50 വയസ്സിന് മുകളിലുള്ള ഒരാളാണെങ്കിലോ അതിൻ്റെ കൂടെ സ്മോക്കിംഗ് കൂടെ ശീലമുള്ള ആളാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് യൂറോളജിസ്റ്റിനെ കാണണം. അപ്പം നമ്മൾ എന്തുകൊണ്ട് ഈ രക്തത്തിൻ്റെ അംശം ബ്ലഡിൽ
ഉള്ളത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ റൂട്ടീനായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യും. അത് ഒന്ന് യൂറിൻ റൂട്ടീൻ ടെസ്റ്റ് ചെയ്യാം, യൂറിൻ കൾച്ചർ ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ ഭാഗമായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് അൾട്രാസൗണ്ട് അബ്ഡമൻ. ഈ അൾട്രാസൗണ്ട് അബ്ഡമൻ്റെ അകത്ത് നമ്മൾ നോക്കുന്നത് മൂത്രസഞ്ചിക്കകത്ത് ആ മൂത്രസഞ്ചിയുടെ പ്രതലത്തിൽ, അതായത് വാളിൽ എന്തെങ്കിലും ഗ്രോത്ത് വല്ലോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് അൾട്രാസൗണ്ട് നമ്മളെ സഹായിക്കും. സാധാരണ രീതിയിൽ ഈ ഗ്രോത്ത് എല്ലാം ഒരു ചെറിയ കൂന് പോലെ അല്ലെങ്കിൽ ഒരു മഷ്റൂം പോലെയാണ് ചെറുതായിട്ട് വളർന്നു വരുന്നത്. അത് നമുക്കത് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാനായിട്ട് നമുക്കൊരു ഇമേജിങ് അത്യാവശ്യമാണ്. അതിൽ ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമേജിങ് ആണ് അൾട്രാസൗണ്ട്. ഇനി ഇപ്പോൾ അൾട്രാസൗണ്ടിൽ നമ്മളൊന്നും കണ്ടില്ല എന്ന് വെച്ചോണ്ട്, എങ്കിലും നമ്മുടെ സിംപ്റ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞ പെയിൻലെസ് വേദന ഇല്ലാത്ത രീതിയിൽ ബ്ലീഡിങ് ആണ് എങ്കിൽ നമുക്കെപ്പോഴും ഈ ബ്ലാഡർ ക്യാൻസറിൻ്റെ സംശയം മനസ്സിലുണ്ടാവണം. അൾട്രാസൗണ്ടിൻ്റെ അകത്തൊന്നും കണ്ടില്ലെങ്കിൽ പോലും ഇത് പെർസിസ്റ്റൻ്റ് ആയിട്ട് വീണ്ടും ബ്ലീഡിങ് നിലനിൽക്കുവാണെങ്കിൽ ഒരു സി ടി സ്കാൻ എടുക്കേണ്ടി വരും. അത് കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു സി ടി സ്കാൻ എടുക്കുമ്പോൾ ഒരു നല്ല ശതമാനം ബ്ലാഡർ ക്യാൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എങ്കിൽ പോലും വളരെ ഫ്ലാറ്റായിട്ട് വളരുന്ന ബ്ലാഡർ ക്യാൻസർ ഉണ്ട്, ഒരു കൂൻ പോലെ വളരാതെ ഫ്ലാറ്റായിട്ട് വളരുന്ന ബ്ലാഡർ ക്യാൻസർ ഉണ്ടാവാം. അതിന് പുറമെ ചെറിയ രീതിയിൽ ലെസ് ദാൻ 1 സെന്റിമീറ്റർ സൈസിലുള്ള ബ്ലാഡർ ക്യാൻസർ ഒക്കെ ഉണ്ടാവാം. ഇതൊക്കെ ഈ പറയുന്ന സി ടി സ്കാനിലോ MRIയിലൊക്കെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരാം. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് എൻഡോസ്കോപ്പി ടെസ്റ്റ്. അതിനെ നമ്മൾ സിസ്റ്റോസ്കോപ്പി എന്ന് പറയും. നമ്മളിപ്പോൾ തൊണ്ടവേ അല്ലെ, നമുക്ക് അൾസറിന് അസുഖം ഉണ്ടെങ്കിൽ വായക്കൂടെ ഒരു ക്യാമറ ഇട്ട് വയറിൻ്റെ അകത്ത് നോക്കുന്ന പോലെ തന്നെ ബ്ലാഡർ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് സിസ്റ്റോസ്കോപ്പി. അതെന്ന് വെച്ചാൽ ഒരു ചെറിയ എൻഡോസ്കോപ്പി എന്ന് വെച്ചാൽ ഒരു ക്യാമറ മൂത്രനാളി വഴി പാസ് ചെയ്ത് ബ്ലാഡറിൻ്റെ അകത്തോട്ട് നോക്കി അതിൻ്റെ മാഗ്നിഫൈഡ് വ്യൂ നമുക്ക് ടി വി സ്ക്രീനിൽ കാണാൻ പറ്റും. അതുവഴി നമുക്ക് ബ്ലാഡർ ക്യാൻസർ ഉണ്ടോ എന്നോ ഒന്നും നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുകയും അങ്ങനെ സംശയമുള്ള ഒരു ഏരിയ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ബയോപ്സി എടുക്കുകയും അത് മൈക്രോസ്കോപ്പിൻ്റെ അകത്ത് വെച്ച് നോക്കി അടിയിൽ നോക്കിയിട്ട് അത് ക്യാൻസർ തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ചെയ്യാം. ഈ ബ്ലാഡർ ക്യാൻസറിൻ്റെ ഡയഗ്നോസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി അതിൻ്റെ സിംപ്റ്റംസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏർലി സ്റ്റേജിൽ ഈ ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ അല്ല നല്ല രീതിയിൽ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. കാരണം ഈ ഗ്രോത്ത് ബ്ലാഡറിനകത്തോട്ട് മാത്രമല്ല ബ്ലാഡറിൻ്റെ വെളിയിലോട്ടും വരാം. മനസ്സിലായി? ഈ ക്യാൻസർ ബ്ലാഡറിനകത്ത് തന്നെ മുത്തിയുടെ അകത്ത് തന്നെ നിൽക്കുന്ന ഒരു ക്യാൻസർ ആണെങ്കിൽ നമുക്ക് ബ്ലാഡറിൻ്റെ ആ ട്യൂമർ മൊത്തമായിട്ട് നീക്കം ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ട്യൂമർ ബ്ലാഡറിൻ്റെ ഭിത്തി ഭീതിച്ച് വെളിയിലോട്ട് പോയി മറ്റേ അവയവങ്ങളെയോ ലിംഫ് നോഡ്സിനെയോ കയറി ഇൻവോൾവ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ക്യൂറേറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ ഈ സിംപ്റ്റംസ് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം ചെയ്ത് ഒരു ഡയഗ്നോസിസ് എത്താൻ പറ്റിയാൽ നമുക്കൊരു ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റോടെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഈ ബ്ലാഡറിനകത്ത് മാത്രം അതിൻ്റെ മ്യൂക്കോസ എന്ന് പറയും, അകത്തത്തെ ലെയറിൽ മാത്രം ഉൾക്കൊള്ളി നിൽക്കുന്ന ഒരു ട്യൂമറാണെങ്കിൽ നമുക്ക് അതിനെ ഇത് എൻഡോസ്കോപ്പി ചെയ്ത് കറണ്ട് വെച്ച് കട്ട് ചെയ്ത് അതിനെ TURBT എന്ന് പറയും, ട്രാൻസ് യുറീത്രൽ റിസക്ഷൻ ഓഫ് ബ്ലാഡർ ട്യൂമർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അതിനെ കട്ട് ചെയ്ത് നീക്കം ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? പക്ഷേ ഇത് അകത്തോട്ട് പോയി നമുക്ക് വെളിയിലോട്ട് സ്പ്രെഡൊക്കെ ചെയ്യുവാണെങ്കിലോ മസിലിലോട്ട് കയറി ബ്ലാഡറിൻ്റെ അകത്തുള്ള മസിലിലോട്ടൊക്കെ ഇൻവോൾവ്മെൻ്റ് വരുവാണെങ്കിൽ അതിന് ഈ ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ നമുക്ക് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരാം. അത് റേഡിയേഷൻ ആവാം, കീമോതെറാപ്പി ആവാം, അല്ലാതെ ബ്ലാഡറിനകത്ത് തന്നെ നമുക്ക് കീമോതെറാപ്പി അല്ലെങ്കിൽ BCG പോലെയുള്ള സാധനങ്ങൾ മരുന്നുകൾ ഇൻസ്റ്റിൽ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരാം. അപ്പോൾ അത് വെച്ചാൽ അതുകൊണ്ട് ഈ ഇത് അത് മാത്രമല്ല കൂടുതൽ സങ്കീർണമായ സർജറീസിൻ്റെയും ആവശ്യം വരാം. ലൈക്ക് നമുക്ക് ബ്ലാഡർ മൊത്തമായിട്ട് മൂത്രസഞ്ചി മൊത്തമായിട്ട് നീക്കം ചെയ്ത് അതിന് പകരം കുടല് കട്ട് ചെയ്ത് ഒരു ബാഗ് മൂത്രസഞ്ചിയുടെ പോലെ ഒരു ബാഗ് ഉണ്ടാക്കിയിട്ട് നമുക്കവിടെ ഫിറ്റ് ചെയ്യേണ്ടി വരാം. ഇതെല്ലാം കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഉണ്ടാക്കാൻ വന്നതും കുറച്ച് സങ്കീർണമായിട്ടുള്ള ഓപ്പറേഷൻസും കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാവുന്ന ഒരു ഓപ്പറേഷനുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും നമ്മൾ ഏർലി സ്റ്റേജിൽ ഈ ബ്ലാഡർ ക്യാൻസർ നമ്മൾ ഡിറ്റക്റ്റ് ചെയ്താൽ നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ഒരു ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റോടെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും സാധ്യമാണ്. ഡോക്ടർ, അതുപോലെ ഇതിൻ്റെ ടേക്ക് ഹോം മെസ്സേജ് എന്ന് പറഞ്ഞാൽ
നമുക്കൊരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാൾ ബ്ലീഡിങ് മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കണ്ടു കഴിഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് ചെറിയൊരു ഇൻഫെക്ഷൻ ആണെന്നും പറഞ്ഞ് തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് കാണുമ്പോൾ എസ്പെഷ്യലി നമുക്ക് വേറെ സിംറ്റംസ് ഒന്നും ഇല്ലാതെ ലൈക്ക് ഫീവറോ മൂത്രമൊഴിക്കാൻ തരിപ്പ് പെരുപ്പ് ഒന്നും ഇല്ലാതെ മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കണ്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കുകയും അത് ഒരു വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് ഒരു ബ്ലാഡർ ക്യാൻസർ അല്ല എന്നൊരു ഉറപ്പ് വരുത്തുന്നതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. താങ്ക് യു ഡോക്ടർ, അപ്പോൾ ഇത്രയും വിശദമായി തന്നെ ഞങ്ങളോട് സംസാരിച്ചു. വ്യത്യസ്തമായ വിഷയങ്ങളും ആരോഗ്യ അറിവുകളുമായി ഇനിയൊരു ലക്കത്തിൽ കാണുന്നത് വരെ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക.